ഹലോ, ഈ മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ലഞ്ചിൻ്റെ. അപ്പോൾ ഒരു പാനിൽ നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് ഏലക്ക, പട്ട, കരിയാമ്പൂവ് ഇട്ടിട്ട് ചിക്കൻ, ഓനിയൻ, ക്യാരറ്റ്, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് പൊടിയാക്കിയത് ഇട്ട് കൊടുക്കും. അതിലേക്ക് തന്നെ നമ്മൾ ചീര ഇതുപോലെ പൊടിയായിട്ട് ഗ്രൈൻഡ് ചെയ്തതും ഇട്ട് കൊടുത്തിട്ട് ഒരു പച്ച കളറായിരിക്കും കേട്ടോ. അതിലേക്ക് അറബിക് മസാല ഇട്ട് കൊടുക്കുക, എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെജിറ്റബിൾസ് കഴിക്കാത്ത മക്കൾക്ക് ചീരയും ക്യാരറ്റും ഒക്കെ അറിയാതെ തന്നെ അവരണ്ട് കഴിക്കും. അതിലേക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് അത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ബസ്മതി റൈസ് ഇടുക. ബസ്മതി റൈസ് നന്നായി അടച്ച് വെച്ച് വേവിക്കാം. 1 കപ്പ് ബസ്മതി റൈസിന് 1.5 കപ്പ് അളവിൽ വെള്ളം ഒഴിക്കുക. 10 മിനിറ്റ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് റെഡിയാണ്. നല്ല ടേസ്റ്റി ഫുഡാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ചീരയും ക്യാരറ്റൊക്കെ ഉള്ളത് കാരണം മക്കൾക്ക് നല്ലതാണ്. ചിക്കനുള്ള കാരണം അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.